നമസ്കാരം. മനുഷ്യൻ പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാറ്റത്തിന്റെ ഫലമായുണ്ടായ മറ്റൊരു പ്രത്യാഘാതമാണ് ഉത്തരാഖണ്ഡിൽ സംഭവിച്ചത്. ഇത് കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രാധാന്യത്തിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ മഞ്ഞുമല ഇടിഞ്ഞു വീണതിനെ തുടർന്നുണ്ടായ അതിശക്തമായ വെള്ളപ്പൊക്കം സൃഷ്ടിച്ച നാശനഷ്ടങ്ങളുടെ കണക്ക് പുറത്തു വരുന്നതേയുള്ളൂ. അളകനന്ദ, ധവലിഗംഗ നദികൾ കരകവിഞ്ഞതാണ് വൻ ദുരന്തത്തിലേക്ക് നയിച്ചത്. നിലച്ചിരിക്കാത്ത നേരത്താണ് വൻ ദുരന്തം സംഭവിച്ചത്. ഇത്തരമൊരു ദുരന്തത്തിന് കാരണം എന്താണ്? अरे भाई भाई युगुन फोन कर यार भाई कौन युगुन यार कर कर मैं भी फोन ही नहीं क्या क्या कोई जा ढूंगा काना वो छिटाना ये चा ये बड़ा पार तो न गए कोड़ भी गए ए युगुन फोन कर यार हड़क यार हड़क पाल वे रेणी का कंपनी का आज बहुत नहीं होता മേഖലയിലെ ഹിമാനി അഥവാ ഗ്ലേഷ്യർ പൊട്ടി ഋഷിഗംഗ വൈദ്യുത നിലയത്തിന് നാശമുണ്ടായതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് ചമോലി പോലീസ് പറയുന്നത്. എന്താണ് ഹിമാനി സ്ഫോടന വെള്ളപ്പൊക്കം? പർവ്വതാഗ്രങ്ങളിലും ധ്രുവപ്രദേശങ്ങളിലുമായി ഒഴുകി നടക്കുന്ന മഞ്ഞുപാടകളാണ് ഹിമാനി അഥവാ ഗ്ലേഷ്യർ. ഓരോ ഹിമാനിയും വലിയ ശുദ്ധജല സ്രോതസ്സുകളും സമുദ്രങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജലസംഭരണികളുമാണ്. 90 മീറ്റർ മുതൽ 3000 മീറ്റർ വരെ ഇവയ്ക്ക് കനമുണ്ടാകും. ദിവസവും 1 സെന്റിമീറ്റർ മുതൽ 1 മീറ്റർ വരെ ദൂരം സഞ്ചരിക്കും. मंदिर तो नहीं उड़ोगे हाँ मंदिर ¡Gracias!
മഞ്ഞുമല ഉരുകിയുണ്ടായ തടാകം പൊട്ടിയതാവാം ഉത്തരാഖണ്ഡിൽ മിന്നൽ പ്രളയത്തിന് വഴി തെളിച്ചതെന്ന് ഹിമാചൽ പ്രദേശ് മണാലിയിലെ സ്നോ ആൻഡ് അവലാഞ്ച് സ്റ്റഡി എസ്റ്റാബ്ലിഷ്മെന്റ് മുൻ ഡയറക്ടർ ഡോക്ടർ നരേഷ് കുമാർ പറഞ്ഞു. ആഗോള താപനത്തിൻ്റെ ഫലമായും മറ്റു കാരണങ്ങളാലും ഹിമാലികൾ ചുരുങ്ങാറുണ്ട്. മഞ്ഞുമലയുടെ സ്ഥാനത്ത് ഉരുകി അവശേഷിക്കുന്ന ജലം തടാകമായി രൂപാന്തരപ്പെടും. ഇങ്ങനെ രൂപപ്പെടുന്ന തടാകത്തിൻ്റെ ഭിത്തികൾ ദുർബലമായിരിക്കും. ഈ തടാകം തകർന്ന് ജലം നദിയിലേക്ക് കുത്തിയൊഴുകിയതാകാം പ്രളയത്തിന് വഴി തെളിച്ചതെന്ന് നരേഷ് കുമാർ പറയുന്നു. സാധാരണഗതിയിൽ ഹിമപാതം മൂലം മാത്രം ഇത്ര വൻ പ്രളയം ഈ പ്രദേശങ്ങളിൽ സംഭവിക്കാറില്ല. അതിനാലാണ് മഞ്ഞുമല ഉരുകിയുണ്ടായ തടാകത്തെ സംശയിക്കാൻ കാരണം. പ്രകൃതിയെ അപകടപ്പെടുത്താത്ത വികസനത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒരവസരം കൂടി നൽകുകയാണ് ഈ സംഭവം. പരിസ്ഥിതിയിൽ നമുക്ക് എത്രമാത്രം ഇടപെടാമെന്നും പരിസ്ഥിതിയെ മാനിച്ച് വലിയ ആഘാതമേൽക്കാതെ എങ്ങനെ വികസനം സാധ്യമാക്കാമെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മഞ്ഞുമല ഉരുകിയതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തകർന്ന ഋഷിഗംഗ ജലവൈദ്യുത പദ്ധതിക്കെതിരെ റെയ്നി ഗ്രാമവാസികൾ രംഗത്ത് വന്നിട്ടുണ്ട്. പദ്ധതി നിർമ്മാണം പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് സർക്കാർ അവഗണിച്ചുവെന്ന് ഗ്രാമവാസികൾ ആരോപിക്കുന്നു. പദ്ധതിക്കെതിരെ 2019 ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ പൊതുതാൽപ്പര്യ ഹർജി നൽകിയിരുന്നു. കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി അന്വേഷണം അട്ടിമറിക്കപ്പെട്ടെന്നും ഗ്രാമവാസികൾ ആരോപിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തെപ്പറ്റി സാധാരണ ജനങ്ങൾക്കുണ്ടായ ബോധം പോലും അധികാരികൾക്കുണ്ടായില്ല. പലപ്പോഴും അധികാര കേന്ദ്രങ്ങൾ പരിസ്ഥിതി കേൾപ്പിക്കുന്ന ആഘാതത്തിൻ്റെ ഫലം സാധാരണ ജനങ്ങളായിരിക്കും അനുഭവിക്കുന്നത്. മലകൾ നിറഞ്ഞ ഭൂപ്രകൃതി പരിഗണിച്ച് പരിസ്ഥിതിക്ക് ദോഷം വരാത്ത വികസനം സാധ്യമാക്കാനായിരുന്നു ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിനായി ജനം മുറവിളി കൂട്ടിയത്. ധൗലിഗംഗ പോലുള്ള നദികളിൽ കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഇനിയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ദുർബലമായ പരിസ്ഥിതിയെ അപകടപ്പെടുത്തിയാവരുത് വികസനവും പുരോഗതിയും. സംസ്ഥാനത്ത് വികസന പദ്ധതികൾക്ക് തുടക്കമിടുമ്പോഴെല്ലാം ഹിമാലയൻ മലനിരകളുടെ സവിശേഷതകൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. റോഡ് നിർമ്മാണത്തിലും നദീജല പദ്ധതികളിലുമെല്ലാം പരിസ്ഥിതി സന്തുലനം സുപ്രധാനമാണ്. ഭൂചലന സാധ്യത ഏറ്റവും അധികമുള്ള മേഖലയാണ് ഉത്തരാഖണ്ഡ്. ഇപ്പോഴത്തെ ദുരന്തം ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നുണ്ട്. പരിസ്ഥിതിയെ മാനിച്ചു മാത്രം മലകൾ നിറഞ്ഞ പ്രദേശത്ത് പദ്ധതികൾ ആരംഭിക്കുക, മഞ്ഞുമലകളുടെ അപകട സാധ്യതയെക്കുറിച്ചും എങ്ങനെ കരുതിയിരിക്കണമെന്നും പ്രാദേശിക ജനവിഭാഗങ്ങളെ ബോധവാന്മാരാക്കുക എന്നിവ അവയിൽ ചിലതു മാത്രം. പരിസ്ഥിതിയെ മറന്ന് ഇവിടെ ഒരു വികസനവും സാധ്യമല്ല. ന്യൂസ് ഡെസ്ക്, റൈറ്റ് ന്യൂസ്.